ഇത് നമ്മളെ മലപ്പുറത്ത് നടന്ന ഒരു എക്സിബിഷൻ്റെ ഭാഗമായിട്ട് എടുത്തൊരു വീഡിയോ ആണ്. ഇതുവരെ നമ്മുടെ പിണറായി സർക്കാർ നമ്മൾക്ക് വേണ്ടി എന്ത് ചെയ്തു, അതല്ലെങ്കിൽ ഇനി എന്തെല്ലാം ചെയ്യാനുണ്ട്, എന്തെല്ലാം നടപ്പിലാക്കാനുണ്ട് എന്നുള്ള ഒരു പദ്ധതികളെക്കുറിച്ചുള്ള ഒരു എക്സിബിഷനാണ് നമ്മളെ മലപ്പുറത്ത് നടന്നിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് KSEB, അതായത് കറണ്ട് എങ്ങനെയാണ് ഉൽപ്പാദിപ്പിക്കുന്നത് എന്നൊക്കെയുള്ള ഒരു ഡെമോ ആണ് നമ്മളിതിൽ ഈ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടുക. ഓക്കെ.